ഇന്ന് ഡേ 17 ആണ്. രാവിലെ നമ്മൾ ആ ഒരു വാം ലൈം വാട്ടർ എടുത്തു. ദെൻ ബ്രേക്ക്ഫാസ്റ്റിന് അവോക്കാഡോ ടോസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സീഡഡ് വീറ്റ് ബ്രെഡിൻ്റെ കൂടെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് ഇത്ര ഇട്ടിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിരിക്കുന്നത്. ദെൻ അതിൻ്റെ കൂടെ 2 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. സ്നാക്കായിട്ട് നമ്മൾ ആപ്പിളും ആൽമണ്ട്സും എടുത്തിട്ടുണ്ട്. ദെൻ ഈവനിങ്ങിൽ നമ്മൾ ഒരു ഗ്രിൽഡ് ചിക്കൻ സാലഡ് എടുത്തിട്ടുണ്ട്. ഡിന്നറിനായിട്ട് റൈസിൻ്റെ കൂടെ നമ്മൾ എഗ്ഗ് റോസ്റ്റ് ചെയ്തതും കുറച്ച് മോരും ദെൻ കുറച്ച് കൊഞ്ച് തീയിലും